Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna Hare Krishna, Hare Krishna, Krishna, Krishna Krishna Krishna, Krishna, Hare Hare, Hare Ram, Hare Hare Ram, Hare, Ram Ram, Hare Hare. Hare Hare Krishna Krishna, Hare Hare Krishna, Krishna, Krishna Krishna, Krishna Hare Krishna, Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare. Hare Ram, Hare Ram, Ram Ram, Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. Hare Krishna Mataji. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. Hare Krishna Mataji Pranam. Hare ഹരേ Krishna. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. Hare Krishna ഹരേ Mataji. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ Hare കൃഷ്ണ. Krishna. ഹരേ മാതാജി ഞാൻ വീണ്ടും ഭക്തിരസാമൃത സിന്ധുവിലേക്ക് കൂടി ഹരേ ഞാൻ വീണ്ടും കൃഷ്ണ. ചേർന്നു. ഹരേ കൃഷ്ണ. രതി. ഹരേ കൃഷ്ണ. ഇന്ന് 3 മണിയുടെ ക്ലാസ്സിലുള്ളവർ ജോയിൻ ചെയ്തിട്ടുണ്ട് ഇവിടെ? ഉണ്ട് ഉണ്ട്. ഉണ്ട് മാതാജി, ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മാതാജി രാധാ മാതാജി ഉണ്ട്, പക്ഷെ ഇതില് പേര് അക്ഷരക്കുട്ടിയുടെ കിടക്കണം, അത് എനിക്ക് മാറ്റാനും പറ്റണില്ല. ഇല്ല, രാധാ മാതാജിനെ എനിക്ക് മനസ്സിലായി, വീഡിയോ ഓൺ ആക്കിയാറുണ്ട് കണ്ടു. പിന്നെ വേറെ ആരാ ഉള്ളത്? വന്ദന സുമം മാതാജി. സുമം ഉണ്ട് മാതാജി. ആ, വന്ദന. ലീല ഉണ്ട് ലീല. മാതാജി ഓക്കെ. ലീല. ശരി ശരി, ചോദിച്ചതാ. ഹരേ കൃഷ്ണ. കാരണം വെച്ചാ ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ആക്കണം നിങ്ങൾ, അതുകൊണ്ടാണ് ചോദിച്ചത്. കാരണം ആ ഗ്രൂപ്പ് നമുക്ക് പതുക്കെ ക്ലോസ് ചെയ്യാലോ, അപ്പൊ അതുകൊണ്ടാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭക്തി രസാമൃത സിന്ധു നമ്മളിന്ന് പഠിക്കാൻ പോവാണ് അല്ലെ. ഭക്തി രസാമൃത സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് എന്താ മനസ്സിലാവുന്നത്? നമ്മൾ ഈശോപനിഷത്ത് പഠിച്ചു, ഉപദേശാമൃതം പഠിച്ചു. ഉപദേശാമൃതം ആരാണ് രചിച്ചത്? രൂപഗോസ്വാമി. ഉപഗോസ്വാമി. രൂപഗോസ്വാമിയാണ് ഉപദേശാമൃതം അല്ലെ. ആ ഉപദേശാമൃതം രചിച്ച രൂപഗോസ്വാമി ഉപദേശാമൃതവും പിന്നെ വേറൊരു ബുക്കും കൂടി നമുക്ക് പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏത് ബുക്കായിരുന്നു? ഈശോപനിഷത്താണോ? അല്ല, രസാമൃത അല്ലെ. രൂപഗോസ്വാമിയുടെ രചനയിൽ പ്രധാനപ്പെട്ട ഒരു വഴികാട്ടിയാണോ? ഭക്തിരസാമൃത സിന്ധു. ഭക്തിരസാമൃത സിന്ധു, ഭക്തിരസാമൃത സിന്ധു രൂപഗോസ്വാമിയുടെ ആണെന്ന് പറഞ്ഞു അല്ലെ നമുക്ക്. അപ്പൊ
ഭക്തി രസാമൃത സിന്ധു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഭക്തി രസ, ആ പേര് കേൾക്കുമ്പോ തന്നെ അമൃതായിട്ടുണ്ട്. എന്ത് ഊഹിച്ചോ? പറഞ്ഞോ? നോക്കാം നമുക്ക്. ഭക്തിയാണ്, രസമാണ്, ഭക്തി ഭക്തി എന്ന് വെച്ചാൽ ഭക്തി, രസം എന്ന് വെച്ചാൽ രസം അമൃതത്തിന്റെ ഒരു കടലാണ്. ഭക്തി രസാമൃതമായ ആസ്വദിക്കുക. അമൃതെല്ലാം എന്താ പറയാ, അമൃതത്തിന്റെ കടലാണ് ഒരു കടലിന്റെ സമുദ്രത്തിൽ തരുന്നത്, ഒരു സമുദ്രത്തിൽ തരുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭക്തിയാണ്. രസം എന്ന് വെച്ചാൽ നമുക്കറിയാം രുചി, ടേസ്റ്റ് അല്ലെ? ഭക്തിയുടെ രുചി, ഭക്തി രസ അമൃതം. അമൃതം എന്താണ്? ഒരിക്കലും നശിക്കാത്തത് അല്ലെ? അമൃതം എന്ന് പറയാൻ നമുക്ക് പറയാം. സിന്ധു കടല് അല്ലെ? അപ്പൊ ഭക്തിയുടെ രുചി അല്ലെങ്കിൽ ഭക്തിയുടെ രസം എന്ന് വെച്ചാൽ എന്താണ്? അമൃതമായിട്ടുള്ളത്, ഒരിക്കലും നശിക്കാത്ത സമുദ്രം പോലെ അല്ലെ? ഭക്തിയുടെ അമൃത്, ഭക്തിയുടെ രസം. അതെങ്ങനെയാണ് പറഞ്ഞത്? ഞാൻ നദി പോലെന്നാ പറഞ്ഞേ. ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ രുചി, അത് അല്ലെ? ഭക്തി എന്ന് വെച്ചാൽ ഒരിക്കലും നശിക്കാത്തതാണ്, അതൊരു സമുദ്രം പോലെയാണെന്നാ പറയുന്നത്. ഭക്തിരസാമൃത. ഹരേ കൃഷ്ണ. നമുക്കിത് പഠിക്കുമ്പോ നമുക്ക് ആരുടെ അനുഗ്രഹം വേണമെന്നറിയോ? ഭഗവാന്റെ ഗുരുപരമ്പരയുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തിരസാമൃത സിന്ധു മനസ്സിലാവും. നമുക്ക് ഭയങ്കര അറിവുണ്ടെന്ന് പറഞ്ഞാലും, നമുക്ക് ഭയങ്കര അങ്ങനത്തെ നോളജ് ഉണ്ടെങ്കിലും ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ അടുത്തിരിക്കണം ചെന്നിട്ട്. ഭഗവാന്റെ ആ ഗുരുപരമ്പരയെ മുറുക്കി പിടിച്ചാലേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മള് നാമം ജപത്തിന്റെ എണ്ണം കൂട്ടാം. എല്ലാവരും നാമം ജപിച്ച് 16 മാല എത്തിയവർ ഇനി കൂട്ടണം എന്നില്ല. കാരണം പിന്നെ സമയമില്ലെങ്കിൽ പിന്നെ അതും ബുദ്ധിമുട്ടാവും നമുക്ക് അല്ലെ? അത് കാരണം കൊണ്ട് അല്ലാത്തവര് എണ്ണം കൂട്ടണം. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് വേണം? ഗുരുവിന്റെ അനുഗ്രഹം വേണം നമുക്ക് അല്ലെ? കാരണം ഒരു ഗുരുവിലൂടെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ആ ഗുരു പരമ്പരയുടെ അനുഗ്രഹവും വേണം. അപ്പൊ നമ്മള് അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എത്ര നമ്മൾ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞാലും ഇത് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. ഇത് മനസ്സിലാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ വെറുതെ വായിച്ചു വിടുന്നതല്ല നമ്മൾ പറയുന്നത്, ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളൊരു കടലാണെന്ന് പറഞ്ഞല്ലോ, ആ കടലിന്റെ ഉള്ളിലേക്ക് ഇറങ്ങണം, ആഴത്തിലേക്ക് പോകാനുള്ള സ്രാവിനെ പോലെ ആയിരിക്കണം എന്നാ പറയുന്നത്. നമ്മൾ ഇതിന്റെ മോളിൽ കൂടെ പോയിട്ട് കാര്യമില്ല. നമ്മളെ പിടിച്ചുണ്ടോ? മോളിൽ കൂടെ പോയി കഴിഞ്ഞാൽ മീൻപിടുത്തക്കാരും മറ്റവരൊക്കെ വരുമ്പോ എന്താണ്? ആ വലയിലിട്ട് നമ്മളെ പിടിച്ചു പോകും. പക്ഷെ നമുക്ക് എങ്ങനെയാ വേണ്ടത്? ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്രാവിനെ പിടിക്കാൻ പറ്റില്ല അല്ലെ? ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാല് പിന്നെ അവിടെ എന്താണ്? ആ ഇളക്കങ്ങളും ബഹളങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതേപോലെ ആയിരിക്കണം നമ്മള് ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞൊരു ആ കടലാണ്. ആ കടലിന്റെ ഉള്ളിലേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. നമുക്കത് പെട്ടെന്ന് പറ്റില്ല. പക്ഷെ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നമ്മൾ കുറേശ്ശെ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അപ്പൊ നമുക്കിപ്പോ അതിനുള്ള ആയിട്ടില്ല. നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിന് ശരിക്കും 4 ഭാഗങ്ങളുണ്ട് ഭക്തിരസാമൃത സിന്ധുവില്. എന്താ പറയുന്ന 4 ഭാഗങ്ങൾ. നമ്മൾ ആദ്യത്തെ ഭാഗം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. അത് പഠിക്കാൻ തന്നെ നമ്മൾ ആയിട്ടില്ല. നമ്മൾ ആരും അതിനുള്ളതായിട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അറിയുമ്പോൾ എന്താണ്? നമുക്ക് അതിനോടൊരു ആഗ്രഹം വരും. അതാണ് മെയിൻ ആയിട്ട്. നമുക്ക് അതിനോടൊരു ആഗ്രഹം വരുമ്പോ നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കും. അതാണല്ലോ നമ്മൾ ഭാഗവതത്തിൽ പറയുന്നില്ലേ, ഭഗവാൻ നാരദ മഹർഷിക്ക് ദർശനം കൊടുത്തിട്ടാണ് ആ ഒരു ആഗ്രഹം വരുമ്പോ ആ ഭഗവാനെ കാണാൻ അത് വരും. അതിനു വേണ്ടിയിട്ടാണ് കൊടുത്തത്. അപ്പൊ അതേപോലെ തന്നെ ഭക്തിരസാമൃത സിന്ധു നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമുക്കത് അറിയുമ്പോ ആ ഭക്തിയുടെ സേവനത്തെ കുറിച്ച്, ഭക്തിയെ കുറിച്ചൊക്കെ നമുക്ക് കേൾക്കുമ്പോ നമുക്ക് അതിനോടുള്ള ഒരു ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ വേണം എന്നുള്ളൊരു ആഗ്രഹം നമ്മളുള്ളിൽ വരും. അതാണ് നമ്മൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള നമുക്ക് ഒരു ഹരേ കൃഷ്ണ. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞപ്പോ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് ഭക്തിയുടെ ഒരു അമൃതാണ്, കടലാണ്. ഭക്തിയുടെ അമൃതമായിട്ടുള്ള ഭക്തിയുടെ ഒരു കടലാണെന്ന് പറഞ്ഞു ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഇതിന് ഇൻട്രൊഡക്ഷന് നമുക്ക് സ്ലൈഡ് ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാം. നമ്മൾ പറഞ്ഞു ഇത് ആരാണ് നമുക്ക് തന്നത്? രൂപഗോസ്വാമിയാണ് ശരിക്കും ഭക്തിരസാമൃത സിന്ധു രചിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു രചിച്ചിരിക്കുന്നത് കുറെ നമ്മളെ ഭഗവത്ഗീത ഒക്കെ പോലെ തന്നെ കുറെ ശ്ലോകങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അത്രയൊന്നും, കുറെ ശ്ലോകങ്ങളുണ്ട്, 2000 എത്ര ശ്ലോകങ്ങളാണ് ഇതിലുള്ളതെന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അത്രയൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ടും അറിയുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ശ്രീല പ്രഭുപാദർ നമുക്ക് എന്ത് ചെയ്തു തന്നു? അതിന് കുറെ കാര്യങ്ങൾ എടുത്തിട്ട് ഗ്രന്ഥരൂപത്തില്, ആ ശ്ലോകങ്ങളൊന്നും ഇല്ലാതെ
എന്താ പറയാ ഫുള്ള് വാർത്ത മാത്രമല്ല ഗ്രന്ഥരൂപത്തിൽ നമുക്ക് തരാണ് ചെയ്യുന്നത് ശ്രീല പ്രഭുപാദര്. അത് അപ്പൊ അതുകൊണ്ടാണ് അതിൽ എന്തില്ലാത്തത്, ശ്ലോകങ്ങളൊന്നുമില്ല. അതിന്റെ മീനിങ്ങുകൾ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ നമുക്ക് എടുത്തു വരുമ്പോ മനസ്സിലാക്കാൻ സാധിക്കും എത്രയോ ഭാഗവതത്തിന്റെ പല പല ബുക്കുകൾ റെഫർ ചെയ്ത് അതിന്റെ കോട്ടിങ് വെച്ചിട്ടാണ് ഇതിൽ മുഴുവൻ. അതായത് ആ ഭക്തിയാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലത് ഭക്തിയാണ്, ഭഗവാനെയും ഭക്തിയെയും കുറിച്ച് മാത്രമാണ് ഈ ഭക്തി രസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഉള്ളിലേക്ക് ഉറപ്പിച്ച് തരാണ് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അതേപോലെ തന്നെ ഭക്തിയുടെ സേവനത്തിന്റെ പ്രാധാന്യം, ഭക്തി എന്താണ് എന്നുള്ളത് നമ്മൾ ഉള്ളിലേക്ക് ഇറക്കി തരണം. അപ്പൊ ഇതിൽ കുറെ നമുക്ക് ഭാഗവതത്തിന്റെ ഓരോ ശ്ലോകങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അത് നമുക്ക് ചിലപ്പോൾ അത് ബോറടിയായിട്ട് തോന്നും, ഇത് പറഞ്ഞു തന്നെയല്ലേ പറയുന്നത്. കാരണം വെച്ചാൽ അത്രയും ആവർത്തിച്ച് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഭക്തിയുടെ സേവനത്തിന്റെ വാല്യൂ എന്താണെന്ന് നമ്മളിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ് അത്രയും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതില് നമുക്ക് മനസ്സിലായത് രൂപഗോസ്വാമിയാണ്. രൂപഗോസ്വാമി ആരാണെന്ന് ഓർമ്മയുണ്ടോ? ആരാണ് രൂപഗോസ്വാമി? പരിചയമുണ്ടോ? ഉപദേശാമൃതം എടുത്തപ്പോ നമ്മൾ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു രൂപഗോസ്വാമിയെ കുറിച്ച്. മ്യൂട്ടിലാണ് എല്ലാവരും. സ്വാമി ഭഗവാന്റെ സഖിമാരില് അല്ലെ? രൂപമഞ്ജരി എന്ന് പറയുന്നേ. അതെ, രൂപമഞ്ജരി എന്തോ ഓർമ്മയുണ്ട്. അതായത് ഫസ്റ്റ് നമുക്ക് പറയാം ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ് ഷഡ്ഗോസ്വാമിമാരാരൊക്കെയാണ്? സനാതന ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, അതെ, ഗോസ്വാമി, സനാതന ഗോസ്വാമി, അതായത് സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, ഗോപാല ഭട്ടഗോസ്വാമി, പിന്നാരാണ്? ഗോപാല ഭട്ട, രഘുനാഥ ഭട്ട, ജീവഗോസ്വാമി. ഈ 6 പേരാണ് ആര് ഗോസ്വാമിമാരുള്ളത്. അതിൽ ഇവരുടെ ലീഡർ ആണ് ശരിക്കും ആര്? ചൈതന്യ മഹാപ്രഭുവിന്റെ നമ്മള് ശ്ലോകം ചൊല്ലുമ്പോ നമ്മൾ പറയുന്നില്ലേ, ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ മഹ്യം ദദാതി സോപദാന്തികം. ശ്രദ്ധിച്ചോ ഞാൻ ചൊല്ലിയപ്പോ? പറയുന്നത് ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ എന്നാ പറയുന്നത്. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടങ്ങള്, മനസ്സിലെ ആഗ്രഹങ്ങള് സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിച്ച ആരാണ്? രൂപഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ എപ്പോഴാണ് നമുക്ക് അഭയം പ്രാപിക്കുന്നതെന്നാണ്, അഭയം തരുന്നതെന്നാണ് അതിന്റെ അർത്ഥം. അതായത് ശ്രീ ചൈതന്യ മനോഭീഷ്ടം, അതാണ് രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രാണത്. രൂപഗോസ്വാമി എന്താ പറയുന്നത്? ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. അതായത് നമ്മൾ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭീഷ്ടങ്ങള്, മനസ്സിലെ ആഗ്രഹങ്ങള് ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചതാരാണോ ആ രൂപഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് അഭയം കിട്ടുന്നത് എപ്പോഴാണെന്ന്. രൂപഗോസ്വാമിയാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹങ്ങള് ഇപ്പൊ എന്താ ചെയ്തത്? ഈ ഭൂതലത്തിൽ സ്ഥാപിച്ചു. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയാൻ ആർക്ക് സാധിച്ചിരുന്നു? രൂപഗോസ്വാമിക്ക് സാധിച്ചിരുന്നു എന്ന് പറയാം നമുക്ക്. ആ രൂപഗോസ്വാമിക്കാണ് ചൈതന്യ മഹാപ്രഭു എന്ത് കൊടുത്തത്? അറിവ് കൊടുത്തത്. അതായത് എപ്രകാരമാണോ നമ്മൾ പറയുന്നില്ലേ ഭാഗവതത്തില് ഭഗവാൻ ആർക്കാണ് കൊടുത്തത്? ആ ജ്ഞാനം കൊടുത്തത് ബ്രഹ്മാവിന്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് ജ്ഞാനം പകർന്നു കൊടുത്തത് അതേപോലെയാണ് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് അജ്ഞാനം കൊടുത്തത്. ക്ലിയർ ആയോ? എപ്രകാരമാണോ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ ബ്രഹ്മാവിന് ജ്ഞാനം കൊടുത്തത്, നമുക്കറിയാം അല്ലെ, ബ്രഹ്മാവിന് ഹൃദയത്തിലേക്കാണ് അജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. നമ്മൾ പറയില്ല തേനേ ബ്രഹ്മ ഹൃദയ ആദി കവിയെ എന്നാ പറയുന്നത്, ഭാഗവതത്തില് ഫസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആർക്കാണ്? രൂപഗോസ്വാമിക്ക് ആ ഒരു ജ്ഞാനം 10 ദിവസം കൊണ്ടാണ് കൊടുക്കുന്നത്. 10 ദിവസം കൊണ്ടാണ് കൃഷ്ണതത്വം, രസതത്വം, പിന്നെ ഏതാണ് കൃഷ്ണതത്വം, രസതത്വം, ഭക്തിതത്വം. ഒരു മിനിറ്റ്. ഭക്തിതത്വം, കൃഷ്ണതത്വം, രസതത്വം, ഭക്തിതത്വം, അങ്ങനെ ആയിട്ടാണ് ഭഗവാൻ ആർക്ക് ചൈതന്യ മഹാപ്രഭു ആ അറിവ് ആർക്ക് കൊടുക്കുന്നത്? രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. വെറും 10 ദിവസം കൊണ്ടാണ് ഈ അറിവ് ആർക്ക് പകർന്നു കൊടുക്കുന്നത്? ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് എവിടെ വെച്ചിട്ടാണെന്നറിയോ? പ്രയാഗ്രാജ്
പ്രയാഗ്രാജ് കേട്ടിട്ടില്ലേ? അലഹദാബാദിലെ പ്രയാഗ്രാജ്. ഇപ്പൊ നമ്മള് കുംഭമേള നടന്ന സ്ഥലം അല്ലെ? കുംഭമേള നടന്ന അവിടെ അല്ലേ? ആ പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു രൂപ ഗോസ്വാമിക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നത്. ആ 10 ദിവസം കൊണ്ട് പറഞ്ഞു കൊടുത്ത ഈ കാര്യങ്ങളാണ് നമുക്കൊരു കടലായിട്ട് ആര് തന്നത്? രൂപ ഗോസ്വാമി തന്നത്. ഇപ്പൊ നമ്മള് അയോധ്യയിൽ പോയപ്പോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ സ്ഥലമൊക്കെ. രൂപ ഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു ഈ ഭക്തിരസാമൃത സിന്ധു പറഞ്ഞു കൊടുത്ത സ്ഥലം, അതിന്റെ ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനതൊന്ന് നോക്കിയിട്ട് അപ്പൊ ആ സ്ഥലമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദം ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ രൂപ ഗോസ്വാമിക്ക് അവിടെ കുറെ കാര്യങ്ങളുണ്ട്. അവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. അവിടെ ആ ഘട്ടുണ്ട്. ആ കട്ടിലിരുന്നിട്ടാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ആ സ്ഥലമൊക്കെ അവിടെ ശരിക്കും ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ കറക്റ്റ് ആയിട്ട്. ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഫീല് കിട്ടും. നമ്മൾ ഇതൊക്കെ പഠിച്ചിട്ട് നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാണ്ട് പോയാൽ നമുക്ക് അറിയില്ലല്ലോ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഇനി നിങ്ങൾ അവിടെ പോകുമ്പോൾ നമുക്ക് പ്രയാഗ്രാജിൽ പോകുമ്പോഴും നമുക്ക് ഇവിടെ ഇത് മനസ്സിലാക്കണം. ഇവിടെ ഇരുന്നിട്ടാണ് ചൈതന്യ മഹാപ്രഭു രൂപ ഗോസ്വാമിക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്തെന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അങ്ങനെ അവിടെയാണ്. അപ്പൊ നമ്മളിപ്പോ പോയപ്പോ നമ്മൾ കണ്ടിരുന്നു ആ സ്ഥലത്തൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. രൂപ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത തത്വങ്ങളാണ് രൂപ ഗോസ്വാമി നമുക്ക് ഒരു കടലായിട്ട് ഈ ഭക്തിരസാമൃത സിന്ധുവില് തന്നിരിക്കുന്നത് മുഴുവനും. നമ്മള് ഈ രൂപ ഗോസ്വാമിയുടെ ഈ തത്വങ്ങൾ ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട് നമ്മൾ എന്തെന്നാ പറയാ? രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. നമ്മളെ പറയുന്നത് രൂപാനുഗാസ് എന്നാണ്. കാരണം നമ്മൾ രൂപ ഗോസ്വാമിയുടെ ഇതാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ഭക്തിരസാമൃത സിന്ധുവിൽ നമ്മൾ പറഞ്ഞു ഇതിൽ 4 തരംഗങ്ങൾ എന്ന് പറയാം. നമുക്കിതിനെ 4 ഭാഗങ്ങളായിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. 4 തരംഗങ്ങൾ അല്ലെങ്കിൽ 4 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് 4 തരംഗങ്ങള്. ഇത് നമ്മൾ എന്താ പറയാ? ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത് എന്ന് പറയാം നമുക്ക്. ഓരോ ഭാഗങ്ങള്, അതായത് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. 4 കാര്യങ്ങൾ. പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം, ഇങ്ങനെ 4 ആക്കിയിട്ട് തിരിച്ചിരിക്കുന്നു. ഇതില് ആദ്യത്തെ ഭാഗം, അവയിൽ ആദ്യത്തേത് മാത്രം ആണ് നമ്മള് പഠിക്കുന്നത്. നമ്മൾ ആദ്യത്തേൽ പറയുന്നത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങളാണ് ആദ്യത്തെ തരംഗത്തിൽ പറയുന്നത്. ആദ്യത്തേൽ പറയുന്നത് ഏതാണ്? ഭക്തിയെ കുറിച്ചിട്ടുള്ള പൊതു തത്വങ്ങളാണ് ആദ്യത്തേതില് പറയുന്നത്. ആദ്യത്തിൽ പറയുന്നത് ഭക്തിയെ കുറിച്ചിട്ടുള്ള പൊതു കാര്യങ്ങള്. രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത് ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങള്. മൂന്നാമത്തെ തരംഗത്തില് പരമാനന്ദത്തിലെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നു. മൂന്നാമത്തെ തരംഗത്തില്. നാലാമത്തെ തരംഗത്തില് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമായ ഈശ്വര പ്രേമത്തെ കുറിച്ച് പറയുന്നു. അങ്ങനെ 4 തരംഗത്തില് 4 ഭാഗങ്ങളായാലും ഓരോ ഭാഗത്തിലും എന്തിനെ കുറിച്ചാണ് പറയുന്നതാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഓരോന്നിന്റെയും വിശദമായിട്ട് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട് ഇതിലൊക്കെ. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാല് ഇനി വരുന്നത് 4 ഭാഗങ്ങളുണ്ട്. അപ്പൊ ഇതിൽ 4 ആക്കി തിരികെ. ഭാഗം 1 പൂർവ്വഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ആകെ ഒരു ഭാഗമേ പഠിക്കുന്നുള്ളൂ, പൂർവ്വഭാഗമാകും. അതിലാണ് 19 അധ്യായങ്ങളാണ് അതിലുള്ളത്. ടോട്ടലി 19 അധ്യായങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ ഇതൊരു ഭക്തിയെ കുറിച്ചുള്ള തത്വങ്ങളും ആത്യന്തികമായിട്ടുള്ള അത് രണ്ടിന്റെ ഇടയ്ക്ക് എന്തോ പറഞ്ഞത്? അതായത് ഒന്നാമത്തെ തരംഗം എന്ന് പറയുന്നത് സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരം. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങള്. മൂന്നാമത്തെ തരംഗം പരമാനന്ദത്തിലെ ഭക്തിയുടെ സേവനം. നാലാമത്തെ തരംഗം ആത്യന്തിക ലക്ഷ്യമായ ഈശ്വര പ്രേമത്തെ കുറിച്ച്. രണ്ടാമത്തെ എന്ന് പറഞ്ഞു മാതാജി? ഭക്തിയുടെ ഭക്തിയുടെ സേവനം മാതാജി അവതാരികത്തിലുണ്ട് മാതാജി. 11ാമത്തെ പേജിലുണ്ടത്. 2ാമത്തെ പാരഗ്രാഫിലുണ്ട് നിയാമക തത്വങ്ങള്. രണ്ടാമത്തത് ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ. അതാണ് പറയുന്നത്. അങ്ങനെ 4 തരംഗമായിട്ട് ഇതിനെ തിരിച്ചിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് അത് ക്വസ്റ്റ്യൻ ആൻസറിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്കത് പറയുമ്പോൾ ഒന്നും കൂടി പറഞ്ഞു പോവാം. അപ്പൊ പ്രയാഗിൽ വെച്ചിട്ടാണ് ഇത് പറഞ്ഞു കൊടുത്തത് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പോ പിന്നെ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് അറിയുന്നത് എന്താണ്? രൂപഗോസ്വാമി ഗോസ്വാമിമാരുടെ കൂട്ടത്തിലുള്ളവരാണ്. അതെ. അടുത്തത്
നമുക്കറിയാം ബ്രാഹ്മിൻ ഫാമിലിയിലെ സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലായിരുന്നു അദ്ദേഹം ജന്മം കൊണ്ടത്. പക്ഷെ അദ്ദേഹത്തിന് പിന്നെ എന്ത് വേണ്ടി വന്നു? അദ്ദേഹത്തിന് നവാബ് ഹുസൈൻ ഷായുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്യേണ്ടതായിട്ട് വന്നു. അതൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? നമ്മൾ ഉപദേശാമൃതത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എന്തായിട്ട് മാറേണ്ടി വന്നു? മുസ്ലിം ഭരണസമിതിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി മുസ്ലിം ആവേണ്ടതായിട്ട് വരും. കാരണം അവര് ഭീഷണി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ സംഭവിച്ചത്? മുസ്ലിം ഭരണസമിതിയില് അദ്ദേഹത്തിന് അവിടെ എന്താവേണ്ടി വന്നു? മുസ്ലിം ആയിട്ട് മാറേണ്ടതായിട്ട് വന്നു. അപ്പൊ അവരുടെ പേര് ആരൊക്കെയാണ്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, രണ്ടുപേരുണ്ടായിരുന്നു. അവരാരാണ്? രണ്ടുപേരും ജ്യേഷ്ഠാനിയന്മാരാണ് അവരില്ലേ. അങ്ങനെ ഇവര് രണ്ടുപേരും ബുദ്ധിമാന്മാരായിരുന്നു, ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു. അപ്പൊ ഇവരെ ബുദ്ധിയെ കുറിച്ച് അറിഞ്ഞിട്ട് ഈ നവാബ് ഹുസൈൻ ഷാ എന്ത് ചെയ്യാണ്? ഇവരെ ആ മന്ത്രിസഭയിലേക്ക് വിളിക്കുകയാണ്. പോവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇവരെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവരെ മതം മാറ്റിയൊക്കെ ചെയ്തിട്ട് പിന്നെ ആ ഭരണസമിതിയിൽ അവരുടെ സേവിക്കേണ്ടതായിട്ട് വരാണ്. ഈ നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിൽ അവിടെ സേവനം ചെയ്യേണ്ടതായിട്ട് വരാണ്. അങ്ങനെ സേവനം ചെയ്തിട്ടൊക്കെ എന്താണ്, പിന്നെ അത് കഴിഞ്ഞ് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടിയതിന് ശേഷം വളണ്ടറി റിട്ടയർമെന്റ് എടുക്കാണ്. രൂപഗോസ്വാമി വളണ്ടറി റിട്ടയർമെന്റ് എടുത്തു. അങ്ങനെ വളണ്ടറി റിട്ടയർമെന്റ് എടുത്തു. അതിനുശേഷമാണ് പിന്നെ ഈ ഫസ്റ്റ് രാമകളിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടുന്നത്. പിന്നെ അതിനുശേഷം വീണ്ടും ഈ പ്രയാഗ്രാജിൽ വെച്ച് കണ്ടുമുട്ടുമ്പോഴാണ് നമ്മൾ പറഞ്ഞു ഈ ഭക്തിരസാമൃത സിന്ധുവിനെ കുറിച്ചൊക്കെ, അതായത് ഈ 3 തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം പിന്നീടാണ് സനാതന ഗോസ്വാമി അവിടെ നിന്ന് മാറിപ്പോരുന്നതൊക്കെ. അങ്ങനെയാണ് ആ ഒരു ഇത് പറയുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ രൂപഗോസ്വാമി നമുക്കറിയാം റിട്ടയർമെന്റ് പോന്നപ്പോ കുറെ സ്വർണ്ണ നാണയങ്ങളൊക്കെ കിട്ടിയത്, അത് വിഭജിച്ചതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. 50% ഭഗവാന്റെ കാര്യങ്ങൾക്കും 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് അതില് ആ 25% സ്വന്തം ആവശ്യത്തിന് നീക്കിയത് വെച്ചിട്ട് സനാതന ഗോസ്വാമിക്ക് കുറെ പ്രശ്നങ്ങളൊക്കെ വന്നു അവിടെ നിന്ന് വിട്ടുപോരാനായിട്ട്. അങ്ങനെ അതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ 25% എടുത്ത് ചെലവാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ രൂപഗോസ്വാമി പിന്നെ നമ്മൾ പറഞ്ഞ രൂപമഞ്ജരിയാണ്, അതായത് ലളിത സഖിയുടെ ഏത് സഖിയുടെയാണ്? അഷ്ടസഖിമാരിലെ ലളിത സഖിയുടെ അല്ലെ. ലളിത സഖിക്ക് അഷ്ടസഖിമാരുണ്ട്. അഷ്ടസഖിമാരില് ലളിത സഖിക്ക് ആരുണ്ട്? പിന്നെയും അസിസ്റ്റൻസ് ഉണ്ട്. മഞ്ചരിമാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ചെറിയ പ്രായത്തിലുള്ള അവരാണ് മഞ്ചരിമാരെന്ന് പറഞ്ഞത്. അപ്പൊ ലളിത സഖിക്ക് കുറെ എന്താ പറയാ മഞ്ചരികളുണ്ട്. അവരുടെ ലീഡറാണ് ആരായിരുന്നത്? രൂപമഞ്ചരി. ആ രൂപമഞ്ചരിയാണ് ആരായിട്ട് വരുന്നത്? രൂപഗോസ്വാമിയായിട്ട് അവതരിക്കുന്നത്. അങ്ങനെ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് മനസ്സിലായത്. പിന്നെ വന്നിട്ട് ഭക്തിരസത്തെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു നമ്മൾ പറഞ്ഞു കൃഷ്ണതത്വം, രസതത്വം, ഭക്തി തത്വം, ഇതാണ് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതിൽ പ്രചോദനം കൊണ്ടിട്ടാണ് രൂപഗോസ്വാമി എന്ത് എഴുതുന്നത്? ഭക്തിരസാമൃത സിന്ധു എഴുതുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഏതാണ് 3 തത്വങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒന്ന് കൃഷ്ണതത്വം, ഭക്തി തത്വം, രസതത്വം, ഇതാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതിൽ നോക്കാം. ഇവിടെ ഫസ്റ്റ് ഇതിൽ തുടങ്ങുന്നത്, ഈ അവതാരികയിൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് മംഗളാചാരനാണ് തുടങ്ങുന്നത്. ആ മംഗളാചാരത്തിൽ തുടങ്ങുമ്പോൾ ഫസ്റ്റ് ഇതിൽ പറയുന്നത്, നമ്മള് രസങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് 5 തരത്തില്. ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, അല്ലെ? ഓർമ്മയുണ്ടോ? 5 രസങ്ങള്. 5 രസങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? ശാന്തം, ദാസ്യം, സാഖ്യം, മാധുര്യം. ആ 5 രസങ്ങൾ കൂടാതെ, അത് പ്രൈമറി രസങ്ങൾ എന്ന് പറഞ്ഞ പ്രാഥമിക രസങ്ങളാണ് ഈ 5 എണ്ണം. അത് കൂടാതെ വീണ്ടും 7 സെക്കൻഡറി രസങ്ങൾ കൂടിയുണ്ട്. ആ സെക്കൻഡറി രസം ഏതൊക്കെയാണ് പറയണത്? രണ്ടാമത്തെ പറയണത് സാഖ്യം, വാത്സല്യം, മാധുര്യം കഴിഞ്ഞാല് ഹാസ്യം. രണ്ടാമത്തെ പറയണത് ഏതൊക്കെയാണ്? ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അത്ഭുതം, രൗദ്രം.
അങ്ങനെ 7 സെക്കൻഡറി രസങ്ങൾ കൂടിയുണ്ട്. അവതാരികയിൽ തുടങ്ങുന്നത് ഈ രസങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബുക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 7 രസങ്ങളെ കുറിച്ചും കൂടി പറഞ്ഞിട്ടാണ്. അതായത് ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം, അത് 5 എണ്ണം. അത് കൂടാതെ ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ഭീഭത്സം, അത്ഭുതം, രൗദ്രം, ഇങ്ങനെ 7 രസങ്ങളും കൂടിയിട്ടാണ് 12 രസങ്ങളാണ് ടോട്ടലി ഉള്ളത്. അതിൽ ആദ്യത്തെ 5 എണ്ണം പ്രൈമറി, രണ്ടാമത്തത് 7 എണ്ണം സെക്കൻഡറി രസങ്ങൾ എന്നും പറയാം. അപ്പൊ ഈ ഭക്തി രസാമൃത സിന്ധു രൂപഗോസ്വാമി തന്റെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്കാണ് ഇത് സമർപ്പിക്കുന്നത്. രൂപഗോസ്വാമി ഇത് രചിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. അതേപോലെ തന്നെ അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തു. ഇത് സമർപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? സനാതന ഗോസ്വാമിക്കാണ്. അതിനുശേഷം ശ്രീല പ്രഭുപാദരാണ് നമുക്കിത് ഇങ്ങനെ ഗദ്യരൂപത്തിൽ നമുക്ക് ആക്കി തന്നിരിക്കുന്നത്. ഇത് ചെയ്യാൻ കാരണം ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ആരാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ഇത് രചിച്ചത്. അദ്ദേഹം ഇത് സമർപ്പിക്കുന്നത് ആർക്കാണ്? രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്ക് സമർപ്പിക്കുന്നു. നമ്മുടെ ആരാണ്? ശ്രീല പ്രഭുപാദർ, അദ്ദേഹം ആർക്കാ സമർപ്പിക്കുന്നത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി പ്രഭുപാദരുടെ പാദകമലങ്ങളിലാണ് സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗുരുവിനാണിത് സമർപ്പിക്കുന്നത് ഈ ഗ്രന്ഥം. അപ്പൊ അതിനുശേഷം പിന്നെ നമ്മൾ ഇതിലൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ പറഞ്ഞു ഭക്തിരസാമൃത സിന്ധു ഇതിലെ ഷഡ്ഗോസ്വാമിമാരാണ്, 6 ഗോസ്വാമിമാര്. രൂപ, സനാതന, രഘുനാഥ ഭട്ട, രഘുനാഥ ദാസ്, ജീവ ഗോസ്വാമിയിലെ ഇവരാണ് പറഞ്ഞത്. ആ 6 ഗോസ്വാമിമാർക്കും സമർപ്പണം ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? ഭക്തിരസാമൃത സിന്ധുവിന്റെ തുടങ്ങുന്നത്. അതായത് നാനാശാസ്ത്ര വിചരണൈക നിപുണവും സദ്ധർമ്മ സംസ്ഥാപകവും ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മന്യൗ ശരണ്യാകരവും രാധാകൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. അതായത് ഈ 6 ഗോസ്വാമിമാരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്? അവർക്കാണ് സമർപ്പണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നത്. അതായത് ഷഡ്ഗോസ്വാമികളായിട്ടുള്ള സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, ഇവർക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവരെന്താണ് ചെയ്തത്? ലോക ജനതയുടെ നാനാവേദ ശാസ്ത്രങ്ങളെ സൂക്ഷ്മമായി അപഗ്രഥിക്കുന്നതിൽ വൈദഗ്ധ്യം കാഴ്ചവെച്ചു. അതിനാൽ അവർ ത്രിഭുവനങ്ങളിലും ആദരണീയരാണ്. ഈ 6 പേര് ത്രിഭുവനങ്ങളിലും ആദരണീയരാണ്. അവർ ഗോപികമാരുടെ ഭാവത്തിൽ നിർലീനരായി രാധാകൃഷ്ണന്മാരുടെ ദിവ്യപ്രേമ സേവനത്തിൽ പൂർണ്ണമായും ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ എല്ലാവർക്കും ശരണം നൽകാൻ പ്രാപ്തിയുള്ളവരാകുന്നു. അപ്പൊ ഈ 6 പേർക്ക് എന്താ ചെയ്യുന്നത്? പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് എന്ത് നമ്മൾ തുടങ്ങുന്നത്? ഈ ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നത്. ഇതില് നമ്മള് 4 ശ്ലോകങ്ങൾ നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട് ശരിക്കും ലെവൽ 5-ലെത്തുമ്പോ. പക്ഷെ നമ്മൾ അതൊന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ പരിചയം ഉണ്ടാവും ശ്ലോകം. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. നമ്മൾ ഭഗവത്ഗീതയിൽ ഇടയ്ക്ക് പറയാറുണ്ട് അല്ലെ? പിന്നെ പറയാറുണ്ട്, വേറൊരു ശ്ലോകം കൂടി പറയാറുണ്ടല്ലോ. ഏതാണ് നമ്മൾ പറയുന്നത്? സേവോന്മുഖേഹി ജിഹ്വാതൗ സ്വയമേവാസ്ഫുരത്തിത എന്ന് പറഞ്ഞ ശ്ലോകം പറയാറില്ലേ? ഏതാണ്? ഏതാണെന്ന് ഓർമ്മയുണ്ടോ? നമ്മളത് കേട്ടിട്ടില്ല. നമ്മളത് കേട്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ കേട്ടിട്ടില്ല നിങ്ങളത്? ഇല്ല. ഭഗവത്ഗീതയിലുണ്ട്. ഭഗവത്ഗീത കയ്യിലുണ്ടല്ലോ. അപ്പൊ കേൾക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വായിക്കാം. ലെവൽ 2 കഴിഞ്ഞിട്ട് ലെവൽ 3 എത്തിയല്ലോ. അപ്പൊ അതിലുള്ളതാണ് ഇതൊക്കെ. ഞാൻ നോക്കട്ടെ അതിന്റെ സ്ലൈഡ് ഉണ്ടോ നോക്കട്ടെ. അതിന്റെ സ്ലൈഡ് ഇത് കറക്റ്റ് ആയിട്ട് അതിലേ ഇല്ല, അതുകൊണ്ടാണ് ആ സ്ലൈഡ് എടുക്കാഞ്ഞത്. ലെവൽ 3 ഒരു മിനിറ്റ്.
ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ശ്ലോകം. ഏതാണ്? വൃന്ദാവനത്തിൽ 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചരണൈക നിപുണൗ സദ്ധർമ്മ സംസ്ഥാപകൗ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനെ മാന്യൗ ശരണ്യാകരൗ രാധാ കൃഷ്ണ പാദാരവിന്ദ ഭജനാനന്ദേന മത്താലികൗ വന്ദേ രൂപ സനാതനൗ രഘുയുഗൗ ശ്രീജീവ ഗോപാലകൗ. നമ്മൾ ഈ പറഞ്ഞത് 6 ഗോസ്വാമികൾക്ക് ഞാൻ ആദരവോടെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ജീവ ഗോസ്വാമി. ഇവരെന്താ ചെയ്തത്? എല്ലാ മനുഷ്യരുടെയും പ്രയോജനത്തിനായി ശാശ്വതമായ മതതത്വങ്ങൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വെളിപ്പെട്ട എല്ലാ വേദഗ്രന്ഥങ്ങളും സൂക്ഷ്മമായി പഠിക്കുന്നതിലെ അതിവിദഗ്ധരായ അവർ 3 ലോകങ്ങളിലും ബഹുമാനിക്കപ്പെടുന്നു. അവർ അഭയം പ്രാപിക്കേണ്ടതാണ് അവരെ. കാരണം അവർ ഗോപികമാരുടെ മാനസികാവസ്ഥയിൽ ലയിച്ച് രാധയുടെയും കൃഷ്ണന്റെയും അതീന്ദ്രിയ സേവനത്തിൽ വ്യാപൃതരായിരിക്കണം. അപ്പൊ ഗോപികമാരുടെ മാനസികാവസ്ഥ എന്ന് പറയുമ്പോ ഏതവസ്ഥയാണ്? ഏത് ഭാവാണ്? ഗോപികമാരുടെ മാനസികാവസ്ഥ പ്രേമഭാവല്ലേ പ്രേമഭക്തി. പ്രേമഭക്തി അല്ലെ? പ്രേമഭക്തി. പിന്നെ രൂപഗോസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ പറഞ്ഞത് സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലാണ് ജനിച്ചത്. പിന്നെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള നവാബ് ഹുസൈന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. രാമഗളിയിലാണ് ആദ്യത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. 2ാമത്തെ മീറ്റിംഗ് പ്രയാഗ്രാജില് രസാചാര്യനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിട്ടാണ് അറിയപ്പെടുന്നത്? രസാചാര്യനായിട്ടാണ് ശ്രീ രൂപഗോസ്വാമി അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം പൂജിച്ചിരുന്നത് ഗോവിന്ദ്ജിയുടെ വിഗ്രഹമായിരുന്നു. ഉപദേശാമൃതം, വിദഗ്ധ മാധവ, ലളിത മാധവ, ഭക്തിരസാമൃത സിന്ധു, അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ശ്ലോകം ഏതാണ്? പ്രാർത്ഥന. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപതാന്തികം. ചൈതന്യ ഭഗവാന്റെ ഹൃദയാഭിലാഷം നിറവേറ്റാനുള്ള ദൗത്യം സ്ഥാപിച്ച രൂപഗോസ്വാമി എനിക്ക് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിലെ അഭയം നൽകുക? ആ ശ്ലോകം ഒന്ന് എഴുതിയെടുത്തോട്ടെ. എഴുതിയെടുക്കണ്ട മാതാ, ഞാനത് എടുത്തു തരാം കേട്ടോ, ഇട്ടുതരാം. മറ്റത് ബുക്കിലുണ്ട്. ഇത് മറ്റേലുണ്ട്. നമ്മളെ പ്രാർത്ഥന ഇട്ടിട്ടുണ്ടല്ലോ. പ്രാർത്ഥന ഇട്ടിട്ടുള്ളതല്ലേ പണ്ട്? അതിലുണ്ട്. വൈഷ്ണവഗീതത്തിലുണ്ട്. ആ ഇത് മര്യാദക്ക് വരുന്നുണ്ട്, നോക്കട്ടെ കേട്ടാ. ഇതുകൂടി പറയാം. ഇതിൽ പറയണത് ഈ ആകെ 19 അധ്യായങ്ങളാണ് ഇതിലുള്ളത്. ആ 19 അധ്യായത്തിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നതാണ്. ആദ്യത്തെ അധ്യായം സാമാന്യ ഭക്തി. ആദ്യത്തെ അധ്യായം എന്താണ്? സാധാരണ ഭക്തിയാണ്, സാമാന്യ ഭക്തിയാണ് ആദ്യത്തെ. 2ാമത്തത് സാധനാ ഭക്തി. 2 മുതൽ 16 വരെയുള്ള അധ്യായം സാധനാ ഭക്തിയിലാണ്. 17ഉം 18ഉം ഭാവഭക്തി, 19 പ്രേമഭക്തി. അപ്പൊ ഫസ്റ്റത്തെ എന്താണ്? സാമാന്യ ഭക്തി, സാധാരണ നമ്മൾ പറയുന്ന ഭക്തിയാണ് 1ാമത്തെ അധ്യായത്തില്. 2ാമത്തത് സാധനാ ഭക്തിയാണ് 16 വരെയുള്ള അധ്യായം. 3ാമത്തത് പറയുന്നത്, അതായത് 17, 18 അധ്യായങ്ങള് ഭാവഭക്തി, 19ാമത്തത് പ്രേമഭക്തി. അങ്ങനെയാണ് ഈ 19 അധ്യായത്തിന്റെ എന്ത് വന്നിരിക്കുന്നത്? ഡിവിഷൻ വന്നിരിക്കുന്നത്. സാമാന്യ ഭക്തിയിലെ 1 തൊട്ട് എവിടെ വരിക മാതാജി? സാമാന്യ ഭക്തി ഒരെണ്ണം മാത്രം. ഇനി ഈ ഭക്തിരസാമൃത സിന്ധുവിന്റെ ഉദ്ദേശങ്ങൾ ഇപ്പുറത്ത് പറയുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എന്താണ്? നമ്മളെ ഓരോരുത്തരെയും ആരാക്കാനാണ്? ഒരു ഗോസ്വാമി ആക്കാനായിട്ട്. ഗോസ്വാമി എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഗോസ്വാമി, ഹരേ കൃഷ്ണ. നിങ്ങളെ നിയന്ത്രിച്ചവൻ, നിയന്ത്രിക്കുക അല്ലെ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെന്ന് പറയാം? ഗോസ്വാമി. ഗോസ്വാമി എന്ന് പറയാം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ് ഗോസ്വാമി. അപ്പൊ നമ്മളെ ഗോസ്വാമി ആക്കാന്നാണ് എന്തിന്റെ ലക്ഷ്യം? NOD എന്ന് വെച്ചാൽ നെക്ടർ ഓഫ് ഡിവോഷൻ എന്നും കൂടി ഇതിനെ ഈ ബുക്കിനെ പറയാ. ഇംഗ്ലീഷിൽ NOD, നെക്ടർ ഓഫ് ഡിവോഷൻ എന്നാണ് പറയാ. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിന്റെ ഉദ്ദേശം, ഫസ്റ്റത്തെ ഉദ്ദേശം എന്താണ്? നമ്മളൊരു ഗോസ്വാമി ആക്കുക. ഭക്തിരസാമൃത സിന്ധു ഫെയിലാവോ നമ്മൾ ഫെയിലാവോ നമുക്ക് കണ്ടറിയാം അല്ലെ? നമ്മളൊരു ഗോസ്വാമി ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ
ലക്ഷ്യം, ഉദ്ദേശം. രണ്ടാമത്തെ ഭക്തിരസവും മെറ്റീരിയൽ രസവും വിശദീകരിക്കുക. ഭക്തിരസവും മെറ്റീരിയൽ രസവും അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് പറയാനും. ഭക്തിരസവും പിന്നെ മെറ്റീരിയൽ രസം നമുക്ക് ലാസ്റ്റ് പറയാം. ഭക്തിരസം എന്താണ്? ഭൗതികമായ രസം. രണ്ട് രസങ്ങള്, ഭക്തിരസവും ഭൗതിക രസവും. രണ്ടിന്റെ വ്യത്യാസം, ഒന്ന് ഭക്തിയുടെ രസം, രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള രസം. മൂന്നാമത്തത് ഭക്തിപരമായ സേവനത്തിലൂടെ ഭൗതിക ലോകത്ത് ജീവിക്കാനുള്ള പ്രായോഗിക സൂചനകൾ തരാം. അപ്പൊ ഭക്തി സേവനത്തിലൂടെ എങ്ങനെയാണ് നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കാനായിട്ട് സാധിക്കുക, അതിനെക്കുറിച്ച് നമുക്ക് സൂചനകൾ തരുന്നത്. വ്യത്യസ്ത രസങ്ങളിൽ യഥാർത്ഥ സ്നേഹം ഉത്തേജിപ്പിക്കുക. വ്യത്യസ്തമായിട്ടുള്ള രസങ്ങളില് യഥാർത്ഥത്തിലുള്ള സ്നേഹം ഉത്തേജിപ്പിക്കുന്നത് എങ്ങനെയാണ്, അതാണ് നാലാമത്തെ ഉദ്ദേശം. എല്ലാ ജീവികളെയും തികച്ചും സ്നേഹിക്കുന്ന ഒരു ശാസ്ത്രം. എന്താണ്? എല്ലാ ജീവികളെയും സ്നേഹിക്കുക മാത്രം ചെയ്യുക, അതായത് എല്ലാവരും ഒരേപോലെ കാണാനായിട്ട് സാധിക്കുക, സഹജീവികളെ നമ്മൾ ഒരേപോലെ കാണാനായിട്ട് സാധിക്കുക, സ്നേഹിക്കാനായിട്ട് സാധിക്കുക. പിന്നെ പരിശീലിക്കുന്ന ഭക്തന്മാരുടെ ഭക്തി ജീവിതം പരിപോഷിപ്പിക്കുക. അപ്പൊ ഈ ഭക്തി പരിശീലിക്കുന്ന ഭക്തന്മാരുടെ ജീവിതം എങ്ങനെ ചെയ്യാം? പരിപോഷിപ്പിക്കുക. ഈ 6 ഉദ്ദേശങ്ങളാണ് ഉള്ളത്. അതില് നമ്മൾ പറഞ്ഞു ഭക്തി രസവും മെറ്റീരിയൽ രസവും ഭക്തി രസവും. അത് നമ്മളൊന്ന് പറയാനുണ്ട്, ഒന്ന് ഓർക്കണേ. ഇത് കഴിഞ്ഞിട്ട് 2 രസങ്ങളുള്ളത് പറയാം നമുക്ക്. ഇനി നമ്മൾ പറഞ്ഞ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം എന്ന് പറയുന്നത് ഒരു ശ്ലോകത്തിലൂടെയാണ് നമുക്ക് പറഞ്ഞത്. ഹരേ കൃഷ്ണ, മൈക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടല്ലോ. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം എങ്ങനെയാണെന്ന് പറയുന്നത്? അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. എങ്ങനെയാ പറയണത്? അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇതെന്താ പറയണത്? ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനാണ്. ശുദ്ധമായ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും പറയണത്? അന്യാഭിലാഷിത ശൂന്യം എന്നാ പറയണത്. അതായത് അഭിലാഷങ്ങൾ, അന്യാഭിലാഷിത ശൂന്യം എന്ന് പറഞ്ഞ എന്താണ്? ഭൗതികമായിട്ടുള്ള ലാഭത്തിനോ ഫലവത്തായ പ്രവർത്തനങ്ങളിലൂടെയോ തത്വചിന്താപരമായ ഊഹാപോഹങ്ങളിലിടെയുള്ള നേട്ടം ഒന്നും ആഗ്രഹിക്കാതെ, അതായത് നമുക്ക് എളുപ്പത്തിൽ പറയാം അന്യാഭിലാഷിത, യാതൊരു വിധത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ലാതെ, ആഗ്രഹങ്ങളും ഇല്ലാതെ, ജ്ഞാന കർമാദി അനാവൃതം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനോട് മാത്രം നമ്മൾ ജ്ഞാനം നേടുന്നു, കർമ്മം ചെയ്യുന്നതും എല്ലാതും എങ്ങനെയാണ്? നമ്മൾ യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനോ കർമ്മമൊക്കെ ചെയ്യാം. ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തി. അതെങ്ങനെയാണ് ചെയ്യുന്നത്? കൃഷ്ണൻ അനുകൂലമായിക്കൊണ്ട് നമ്മൾ ആ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയാണ്? ഭഗവാൻ അനുകൂലമായിക്കൊണ്ട് ചെയ്യുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തി, ശുദ്ധമായ ഭക്തി എന്ന് പറയുന്നത്. എന്താണ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അഭിലാഷങ്ങളും, ഒരു അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഒന്നും ഇല്ലാതെ ഭഗവാൻ അനുകൂലമായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നതിനാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്ന് പറയുന്നത്. അതായത് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് കൃഷ്ണൻ അനുകൂലമായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അതെങ്ങനെയായിരിക്കണം? യാതൊരു വിധത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ലാതെ ആയിരിക്കണം നമ്മൾ ആ ചെയ്യുന്നത്. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി. മനസ്സിലായി പറഞ്ഞത്? ഇതാണ് ഭക്തിയുടെ സേവനത്തിന് കൊടുത്തിരിക്കുന്ന ഒരു നിർവചനം. ഇത് 1:11 11ാമത്തെ ശ്ലോകം, 1ാമത്തെ അധ്യായത്തിലെ 11ാമത്തെ ശ്ലോകമാണ് ശരിക്കും പറയുന്നത്. പക്ഷെ നമ്മളിലെ ശ്ലോകങ്ങളില്ല. ഇത് നമ്മൾ ലെവൽ 5 പഠിക്കാനുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് പഠിക്കണം നിർബന്ധമില്ല, പക്ഷെ ഇത് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം പറയുന്നത് ഇങ്ങനെയാണെന്നുള്ളത്. ഭഗവാൻ അനുകൂലമായിക്കൊണ്ട് നമുക്ക് യാതൊരു അഭിലാഷങ്ങളില്ലാതെ നമ്മൾ എന്ത് ചെയ്യുക? കർമ്മങ്ങൾ ചെയ്യുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന നട്ടോ ഋഷികേശ സേവനം ഭക്തി ഉച്യതേ എന്ന് പറഞ്ഞ സർവോപാധി നിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തി രുച്യതേ. ഇനി ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തി എന്ന് പറഞ്ഞില്ലെങ്കിൽ ഭക്തിയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത് എന്താണ്? ഭക്തി അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും യജമാനനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? സർവോപാധി വിനിർമുക്തം തത്പരത്തേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തി രുചിരത്. നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം
ആരെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി, ഭഗവാന്റെ സേവനത്തിൽ മാത്രം ഉപയോഗിക്കുക. അപ്പൊ ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വ ഫലങ്ങളുണ്ട്. ഒരുവൻ ഭൗതിക പദവിയിൽ നിന്ന് മുക്തനാകുന്നു, കേവലം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിനാൽ അവന്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. അതായത് സർവോപാധി വിനിർമുക്തം, യാതൊരു ഉപാധികളും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ? നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും ഉന്നതത്തിലുള്ള സേവനം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തി രുചിത എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഉന്നത ഇതിൽ നിൽക്കുന്ന, എന്താ പറയാ, ഉയർന്ന ലെവലിൽ നിൽക്കുന്ന സേവനം എന്ന് പറയുന്നത് യാതൊരു ഉപാധികളും ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ, നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതാണ് ഭക്തിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സേവനം എന്ന് പറയുന്നത്. അന്യാഭിലാഷിത ശൂന്യം, രണ്ടാമത്തത് സർവോപാധി വിനിർമുക്തം. ഇതാണ് നമ്മൾ ഇതിൽ പറയുന്നത്. മാതാജി ആദ്യത്തേത് ഒന്ന് കാണിക്കുവോ? ഇത് ഞാൻ ഫോട്ടോ ഇട്ടരാം മാതാജി, അതാണ് നല്ലത്. എഴുതിയെടുക്കാൻ നിന്ന സമയം പോവില്ലേ. അല്ലെങ്കിൽ നിങ്ങള് ഇതില് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നമ്മളെ എന്താണ് പറയാ, യൂട്യൂബിൽ വന്നിട്ടുണ്ടാവുമല്ലോ, അതിലൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് എടുത്താലും മതി. ഒന്നും കേറിയില്ല മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് തന്നെ, ഓർമ്മയുണ്ടോ പറഞ്ഞത്? ഓർമ്മയുണ്ട്, അത് ഓർമ്മയുണ്ട്. പക്ഷേ ഇത് ഓർമ്മ കിട്ടും. ഒന്ന് കാണിച്ചേ. ഈ ശ്ലോകം രണ്ടും ഇതിന് എത്രാമത്തെയാ മാതാജി? ഇത് ഈ പറഞ്ഞ ശ്ലോകം 1:1:11. ഒന്ന് എത്രയായിരുന്നു നമ്പർ? എനിക്ക് ഓർമ്മ വരില്ലേ. 12 അല്ലേ? 12. ഒന്ന് കാണിച്ചേ. ഏത്? ആദ്യത്തെ അന്യാഭിലാഷ ശൂന്യ കർമ്മ അനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലാനാം. ഇത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ഭഗവത്ഗീതയിലുണ്ട് ഇതൊക്കെ, ഈ ശ്ലോകമൊക്കെ. കണ്ടിട്ടില്ലേ നിങ്ങൾ ആരും ഇതൊന്നും? ഭഗവത്ഗീതയിലുണ്ട് ഈ ശ്ലോകമൊക്കെ. ഹരേ കൃഷ്ണ മാതാജി ലൈവ് അല്ലേ? ലൈവാണ്. പിന്നെന്താ അതിനടുത്തൂടെ? അതെ. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. ഞാൻ അതുകൊണ്ട് അത് ക്ലോസ് ചെയ്തു. കാരണം നിങ്ങൾ എഴുതുന്ന സമയം പോകുമ്പോ എനിക്ക് ഇതും കൂടി പറഞ്ഞു കഴിഞ്ഞത് അവസാനിപ്പിക്കാം. അതുകൊണ്ടാ. പിന്നെ നമ്മൾ പറഞ്ഞു, ഒന്ന് ഭക്തിരസം, ഒന്ന് ഭൗതിക രസം അല്ലെ? അതും കൂടി പറയാണ്ട് നമ്മൾ പറഞ്ഞു. 2 തരത്തില്. ഭക്തി രസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി പ്ലസ് രസം. ഭക്തി എന്ന് വെച്ചാൽ നമുക്കറിയാം അല്ലെ? ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്ന നിർവചനം ഭക്തിക്ക് എന്താണ്? ഭക്തിയുടെ സേവനം എന്നാണ്. ഭക്തി എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനം. രസം എന്ന് വെച്ചാൽ എന്താണ്? രസം, ടേസ്റ്റ്. അപ്പൊ നമുക്കിത് 2 തരത്തില് നമുക്ക് പറയാം. ഈ ഭക്തിരസം, ഈ രസം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ്. ഇത് 2 തരം. ഒന്ന് ലൗകികമായിട്ടുള്ളതും പറഞ്ഞു, രണ്ടാമത്തത് ഭക്തിപരമായിട്ടുള്ളത്. ഒന്ന് ഭക്തിരസം, പറഞ്ഞത് ഭൗതിക രസമാണോ മാതാജി? ഭൗതിക മെറ്റീരിയൽ എന്ന് പറഞ്ഞാല് ഭൗതിക രസം. ഹരേ കൃഷ്ണ. ഭക്തിരസം എന്ന് വെച്ചപ്പോ നമുക്ക് മനസ്സിലായി. ഭക്തിരസം എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ആ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രസം. രണ്ടാമത്തെയാണ് നമുക്ക് പറയാനുള്ളത്. രണ്ടാമത്തേതാണ് മെറ്റീരിയൽ, ഭൗതിക രസം. അതായത് ലൗകിക രസം എന്ന് പറയാം. ഇത് 2 തരത്തിൽ നമുക്ക് പറയും. ഒന്ന് ചപല സുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം. ഒന്നാമത്തത് ചപല സുഖം, രണ്ടാമത്തത് ഭോഗത്യാഗം. ചപല സുഖം എന്ന് പറഞ്ഞാല് ചപലമായിട്ടുള്ള സുഖങ്ങൾ പറയും. ചപലം എന്ന് പറഞ്ഞാൽ എന്താണ്? ചപലം എന്ന് കേട്ടിട്ടുണ്ടോ? അഴുക്കായിട്ടുള്ളതെന്നല്ലേ മാതാജി? അഴുക്കായിട്ടുള്ളത്, നിസ്സാരമായിട്ടുള്ളത്, കുറച്ച് സമയത്ത് മാത്രം ഉണ്ടാകുന്നതാണ് ചപല സുഖം എന്ന് പറയുന്നത്. ചപല സുഖം എന്ന് വെച്ചാല് കുറച്ച് സമയത്തേക്ക് മാത്രം നമുക്ക് ഉണ്ടാവുന്നതിന് നമുക്ക് എന്ത് പറയാം? ചപല സുഖം എന്ന് പറയാം. അതായത് ആ നമ്മൾ ഇത് എന്തിനാ പറയുന്നത്? ഇപ്പൊ ലൗകികമായ രസത്തിനെ 2ആക്കിയിട്ട് പറയാണ് അല്ലെ? ഒന്ന് ചപല സുഖം, ഭോഗത്യാഗം. നമുക്ക് ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് അത് എളുപ്പത്തിൽ മനസ്സിലാകും. ഈ ചപല സുഖം എന്ന് പറഞ്ഞാല് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനോട് ആദ്യം നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. പിന്നെ നമുക്ക് അതിനോട് ഭയങ്കര പ്രിയൊന്നും തോന്നില്ല. അത് അങ്ങനെ നോർമലി ആയിട്ട് തോന്നും. അതിനെയാണ് നമുക്ക് ചപല സുഖം എന്ന് പറയാം. അതായത് ഇപ്പൊ നമുക്കൊരു സാരി കണ്ടപ്പോ ഭയങ്കര ഇഷ്ടമായി, നമ്മളത് മേടിച്ചു ഒരു ദിവസം ഉടുത്തു കഴിഞ്ഞപ്പോ നമ്മൾ അതൊന്നും ഉടുക്കുവോ? ഇല്ല. പിന്നെ അതൊക്കെ മടക്കി വെക്കും. അപ്പൊ എന്താണ്? നമുക്ക് അതിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് നമ്മൾ മേടിച്ചത്. ആദ്യം ഭയങ്കര ഇഷ്ടം തോന്നി, പിന്നെ അത് നമുക്ക് എന്തായിട്ട് മാറി? പിന്നെ വേണ്ട, നോർമലായിട്ട് മാറിയത്. അതാണ് ചപല സുഖം. എക്സാമ്പിൾ പറഞ്ഞപ്പോ പെട്ടെന്ന് മനസ്സിലായിണ്ടാവും എല്ലാവർക്കും അല്ലെ? ചപല സുഖം എന്താന്നുള്ളത് മനസ്സിലായി. രണ്ടാമത്തതാണ് ഭോഗത്യാഗം. ഭോഗത്യാഗം അത് കുറച്ച് സമയത്തേക്ക് മാത്രം നമുക്ക് വേണമെന്ന് തോന്നുന്ന ഒരു സുഖമാണ്. ഏത്? ഭോഗത്യാഗം. അത് കുറച്ച് സമയത്തേക്ക് മാത്രം നമുക്ക് വേണമെന്ന് തോന്നുന്നത്. പെർമനന്റ് ആയിട്ട് നമുക്ക് ആവശ്യമില്ല, പക്ഷെ അത് കുറച്ച് സമയത്തേക്ക് മാത്രം നമുക്ക് വേണമെന്ന് തോന്നാണ്. അതായത് ഇപ്പൊ നമ്മള്
നമുക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ജോലിക്ക് പോവുകയാണ്, ജോലി ചെയ്യാണ് നമ്മൾ. കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നിറഞ്ഞ ജോലിയാണ് നമുക്ക്. അപ്പൊ നമ്മൾ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ നമുക്ക് മൺഡേ ടു ഫ്രൈഡേ നമുക്ക് ജോലിയാണ്. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും? കുറച്ച് സമയത്ത് നമുക്കൊരു റെസ്റ്റ് കിട്ടിയാൽ മതി നമ്മൾ ചിന്തിക്കും. നമ്മൾ വിചാരിക്കും എന്നും നമ്മൾ ജോലി ചെയ്യണം, 8 മണി തൊട്ട് 8 മണി വരെ നമുക്ക് ജോലിയാണ്. അപ്പൊ നമുക്ക് കുറച്ച് സമയത്തേക്ക് എന്ത് വേണമെന്ന് വിചാരിക്കും? ഒരു റെസ്റ്റ് വേണം. പക്ഷെ പെർമനന്റ് അത് വേണ്ട. പക്ഷെ കുറച്ച് സമയത്ത് ശനി ഞായർ നമുക്ക് റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായി? നമുക്കത് ഓക്കെ ആയി. പിന്നെ നമുക്ക് മൺഡേ ടു ഫ്രൈഡേ ജോലി ചെയ്യാൻ നമുക്ക് പ്രോബ്ലം ഇല്ല. ആ സാറ്റർഡേ സൺഡേ ഫുൾ റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ. അതാണ് എന്ത് പറയണത്? അതായത് നമുക്ക് കുറച്ച് സമയത്തേക്ക് മാത്രം വേണമെന്ന് തോന്നുന്ന ഒരു സുഖം. അതാണ് രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ ഭോഗത്യാഗം എന്ന് പറയുന്നത്. അതായത് കുറച്ച് സമയത്ത്. മാതാജി അപ്പൊ അത് രണ്ടും ഒരുപോലാണോ? രണ്ടും ഒരുപോലെ ആവുമല്ലോ. കുറച്ച് സമയം അല്ല, അത് മറ്റല്ല. ആദ്യത്തേത് നിസ്സാരമായിട്ടുള്ളതല്ലേ പറഞ്ഞത്? ആദ്യത്തെ നമുക്ക് എന്താണ്? നമുക്ക് തോന്നുന്നതും മറ്റേത് ആദ്യത്തെ നമുക്ക് എങ്ങനെ ഉണ്ടാവുന്നത് നമുക്ക് ഉണ്ടാവുന്നത്. മാതാജി ആദ്യത്തെ ഒരു അർത്ഥം വരുമ്പോ മടുപ്പ് തോന്നുന്നത് വരുമല്ലോ. ഈ ചപല സുഖം എന്ന് പറയുമ്പോ ഒരു മടുപ്പ് തോന്നുന്നത്. ആദ്യത്തെ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? ആദ്യത്തെ നമുക്ക് കുറച്ചു നേരം മാത്രം നമുക്ക് ആ ഇഷ്ടം നമുക്കൊരു സാധനത്തിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് നമ്മളത് മേടിക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് എന്താണത്? നമ്മളിപ്പോ ഒരു പെയിന്റിങ് നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഒരു പെയിന്റിങ് നമ്മൾ മേടിച്ചു. ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മളത് മേടിച്ചു. അത് കഴിഞ്ഞ് അത് റൂമിൽ തൂക്കിയിട്ട് നമ്മൾ അത് എപ്പോഴും കൊണ്ട് നടക്കും. നമ്മളത് നോക്കിയിരിക്കും ആരെങ്കിലും, പിന്നെ അത് അവിടെ ഇരിക്കും, പൊടി പിടിക്കും, നമുക്ക് അത് അങ്ങനെ വരും. അത് ആ വസ്തുവിനോട് നമുക്ക് ആ സമയത്ത് തോന്നുന്ന ഇഷ്ടം കൊണ്ട് നമ്മൾ അത് ചെയ്തു. അങ്ങനെയാണത്. പിന്നെ നമുക്ക് അതിനോട് ഇല്ല, നോർമലാണ്. പിന്നെ രണ്ടാമത്തത് അങ്ങനെയല്ല. രണ്ടാമത്തെ ഭോഗത്യാഗം എന്ന് പറഞ്ഞത് എങ്ങനെയാ വരുന്നത്? ആ കുറച്ച് സമയത്തേക്ക് നമുക്കത് വേണമെന്നൊരു ആഗ്രഹം വരാണ്. നമുക്കപ്പോ ഒരാഴ്ച നമ്മൾ ജോലി ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ ഒത്തിരി സമയം നമുക്ക് ഒരു ദിവസം തന്നെ നമ്മളൊരു ഫുള്ള് പണി ചെയ്ത് ക്ഷീണിക്കുമ്പോൾ നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുകയാണ് നമ്മൾ. ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു, പിന്നെ നമുക്കത് വേണ്ട. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് വീണ്ടും തോന്നണം. അതാണ് ഭോഗത്യാഗം എന്ന് പറയുന്നത്. അതായത് അത് പെർമനന്റ് നമുക്ക് ആഗ്രഹമില്ല, പക്ഷെ ചില സമയത്ത് നമ്മൾ ആഗ്രഹിക്കുകയാണത്. അതിനെയാണ് ഭോഗത്യാഗം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എപ്പോഴും ജോലി ചെയ്ത് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുകയാണ് ഒന്ന് റെസ്റ്റ് കിട്ടണം, നമ്മൾ ആഗ്രഹിക്കുക. അപ്പൊ നമ്മൾ റെസ്റ്റ് കിട്ടുമ്പോ എന്താണ്? ഡെയിലി നമ്മൾ അത് എപ്പോഴും വേണം നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. രണ്ടും തമ്മിൽ വ്യത്യാസമില്ലേ? തോന്നുന്നില്ലേ? കുറച്ച് സമയത്തേക്ക് ഒരു റിലാക്സേഷൻ എന്ന് പറയില്ലേ മാതാജി? കുറച്ച് സമയത്തേക്കുള്ള റിലാക്സേഷൻ. ആദ്യത്തെ ഓരോ സാധനങ്ങളോടുള്ള ഭ്രമമാണ് അല്ലേ? ആദ്യത്തെ നമുക്ക് ഇഷ്ടം വരുന്നത് അതെ, നമുക്ക് എന്തെങ്കിലും ഒരു വസ്തുക്കളോട് എന്നൊക്കെ പറയാം. നമുക്ക് അതിനോടൊരു ഇപ്പൊ സാരി അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനോട് നമുക്ക് വരുന്ന ഇഷ്ടം അത് പെർമനന്റ് അല്ല. ജീവിതത്തിൽ ഉണ്ടാവുന്നത് അല്ലേ? മറ്റൊരു ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്. ഇതിനെ കുറിച്ചാണ് നമ്മളെ ഭൗതികമായ സുഖത്തിനെ പറയാണ്. ഭൗതിക സുഖം 2 തരത്തിൽ നമ്മൾക്ക് സുഖം ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് ചപല സുഖമായിട്ടും ഒന്ന് ഭോഗത്യാഗമായിട്ടും എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അതിന് 2 പേര് പറഞ്ഞു. ഒന്ന് ചപല സുഖം എന്ന് പറഞ്ഞു, ഒന്ന് ഭോഗത്യാഗം എന്ന് പറഞ്ഞു. അത്രയല്ലേ വ്യത്യാസമുള്ളൂ. മാതാജി അപ്പൊ അത് രണ്ടും ബീന മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. ഹരേ കൃഷ്ണ, ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഞാൻ മ്യൂട്ട് ചെയ്തല്ല അവര് ഉച്ച വന്നപ്പോ. മാതാജി പോയോ? അപ്പൊ മാതാജി ഹരേഷ്ണ മാതാജി ഞാൻ ചോദിച്ചേ, അപ്പൊ ഇത് രണ്ടും കുറച്ച് സമയത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ? അതെ, കുറച്ച് സമയത്തേക്ക് രണ്ടും. ഇത് നമുക്ക് അല്ലെങ്കിലും ഭൗതിക സുഖം പെർമനന്റ് അല്ലല്ലോ. നമുക്കറിയില്ല അത് ശാശ്വതമായിട്ടുള്ളതാണോ ഭൗതിക സുഖങ്ങള്? ഭൗതിക സുഖം പെർമനന്റ് അല്ലല്ലോ. ഭക്തിയാണ്, ഭക്തിരസാണ് നമുക്ക് പെർമനന്റ് ആയിട്ടുള്ളത് അല്ലെ? ഒരിക്കലും നശിക്കാത്തത് എന്താണ്? ഭക്തിരസാണ്. ഭൗതിക സുഖങ്ങള് എന്താ പറയാ, ഭൗതിക രസങ്ങൾ ഒരിക്കലും നമുക്ക് എന്തല്ല, പെർമനന്റ് അല്ല. നമ്മളാണ് അങ്ങനെ വിചാരിക്കുന്നത് അല്ലെ? ശരിക്കും അതെ. മനസ്സിലായോ? ഇതില് കുറച്ച് കുഴപ്പമില്ല, പതുക്കെ മനസ്സിലാക്കി പോവാം നമുക്ക്. ഞാൻ എത്ര നാൾ എടുക്കാം ഈശ്വര ഈ ഭക്തിരസാമൃത സിന്ധു? പക്ഷെ രണ്ടും പെർമനന്റും അല്ല, രണ്ടും കുറച്ച് സമയത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ. ഈ ചപല സുഖവും ഭോഗത്യാഗവും രണ്ടും ഒരേപോലെ തന്നെ തോന്നുന്നേ.
ഭൗത്യകം കുറച്ച് സമയത്ത് നമുക്കൊരു ആവശ്യമായിട്ട് തോന്നണം അല്ലെ? ഒരു മാതാജി പറഞ്ഞ ഉദാഹരണം വെച്ചിട്ട് നമുക്ക് കുറച്ച് നാള് ജോലി ചെയ്യുമ്പോ ഒരു റെസ്റ്റ് അത്യാവശ്യം രണ്ടാമത് പറഞ്ഞതെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് ആവശ്യമുള്ളൂ. കിട്ടുന്ന ഒരു ഇതാണ് പറഞ്ഞത്. ആദ്യത്തേന്ന് പറയുന്നത് നമുക്കൊരു ഇഷ്ടം തോന്നി വാങ്ങിയിട്ട് അത് നമ്മൾ എപ്പോഴും തോന്നും. അതൊരു ശബലമായൊരു മോഹം, അത് നമുക്ക് എപ്പോഴും തോന്നും. ഇപ്പൊ ബാലിശമായൊരു ആഗ്രഹം. അതെ, ഇപ്പൊ ഒരു നമുക്ക് ഒരു സാധനം കാണുമ്പോൾ ഒരു ഇംപ്രഷൻ എത്രയല്ലേ ഉള്ളൂ. അത് എപ്പോഴും തോന്നും നമുക്ക്. ഇപ്പൊ ഒരു സാരി മേടിച്ച് അതിന്റെ കഴിഞ്ഞു അടുത്തത് പെട്ടെന്ന് തോന്നിയ ഇംപ്രഷൻ എത്രയോ. പിന്നെ കണ്ണിന്റെ കൗതുകം എന്ന് പറയാം. ജോലിയാകുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. ആരുടെയൊക്കെ മയക്ക് അതിനോടൊരു വിരക്തി വരിക എന്നുള്ള അർത്ഥം വരുമോ? അതാണെങ്കിൽ മ്യൂട്ട് ചെയ്യുന്നതനുസരിച്ച് അൺമ്യൂട്ട് ആക്കുമോ മാതാജി? അതുകൊണ്ടാ പറ്റാത്തത്. വിരക്തി വരുന്നില്ല മാതാജി. നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല് നമുക്ക് ആ ആഗ്രഹിച്ച ഒരു വസ്തുവിനോടല്ല, നമുക്ക് അത് ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഇന്ന് നമ്മൾ സാരി മേടിച്ചു, ഇന്ന് സാരിനോട് ഇഷ്ടം തോന്നി ആ ഒരു സാരി മേടിച്ചു. കുറെ കഴിയുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും കാണുമ്പോൾ അതിനോട് ഇഷ്ടം തോന്നുന്നു, അത് മേടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കാണും, നമുക്ക് അതിന് അതായത് നമുക്ക് എന്തെങ്കിലും നമുക്ക് ഇഷ്ടം തോന്നുന്നു, കുറച്ചു നേരത്തേക്ക് നമുക്ക് അതിനോട് ഇഷ്ടം തോന്നുന്നു, നമ്മൾ അത് മേടിക്കും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ആഗ്രഹങ്ങളല്ലേ അത് വസ്തു അതിനോട് ഇഷ്ടം തോന്നി അത് വെച്ചു, അത് കേട്ട് പിന്നെ അത് നിൽക്കണില്ല അവിടെ. പിന്നെ നമുക്ക് അടുത്തത് കാണുമ്പോൾ അടുത്തതിനോട് തോന്നും, നമ്മൾ അത് ചെയ്യും. നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെ എന്നിട്ട് വീട്ടിൽ മേടിച്ച് വെക്കും നമ്മള്, ഇല്ലേ ഹരേഷ്ണ മാതാജി? അപ്പൊ ഞാൻ ചോദിക്കണേ, സാധനങ്ങളോട് മാത്രമേ നമുക്കിപ്പം ഇതേ കാര്യം നമുക്കൊരു വ്യക്തിയോട് തോന്നിക്കൂടെ? അപ്പൊ നമുക്ക് സാധനങ്ങളോട് മാത്രമേ ആണോ ഈ ഇഷ്ടം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയല്ല, സാധനങ്ങളോടൊന്നല്ല പറഞ്ഞു. ഞാനത് എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ലൗകിക സുഖം എന്നാ പറഞ്ഞത്. അത് രണ്ട് തരത്തിൽ വരുന്നത്, ഒന്ന് ചപല സുഖം, ഒന്ന് ബോഹത്യാഗം എന്ന് പറയാം. ആ സുഖം എങ്ങനെയാകാം? സുഖം എങ്ങനെയാകാം നമുക്കത്. അപ്പൊ നമ്മൾ അതായത് നമുക്ക് ഇത് പെർമനന്റ് ആയിട്ടുള്ളതല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്രയും മനസ്സിലാക്കിയാൽ, ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിട്ട് അതിൽ ആ സ്ലൈഡിൽ വന്നാരുന്നത് പറഞ്ഞതാണ്. ഇത് വലിയ കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട, ഇത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് അതിനൊരു പേരിട്ടപ്പോ അതിന് ഇങ്ങനെ വന്നു എന്ന് മാത്രം. ശരിക്കും നമുക്ക് എങ്ങനെയാണ്, ഇപ്പൊ നമുക്ക് ഇന്ന് ഒരു എന്താ പറയാ, ഇപ്പൊ ഏറ്റവും ചെറിയ പറയാം, ഓൺലൈനിൽ സാധനം മേടിക്കുന്നത് എടുത്തോ. നമ്മൾ എന്താണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് തോന്നി ഇതൊക്കെ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ മേടിക്കും. മേടിച്ച് തരത്തിൽ കൊണ്ട് കൂട്ടിയിടും. മേടിച്ചു കഴിഞ്ഞു, നമ്മളത് ഇവിടെ വന്നു കഴിഞ്ഞു. പിന്നെ കാണുമ്പോ പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നി ഇതൊക്കെ വേണം തോന്നും, നമ്മൾ അത് മേടിക്കും, അതവിടെ കൊണ്ടുവയ്ക്കും. ചെയ്യുന്നവരില്ലേ കുറെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്റെ മക്കള് നന്നായി ചെയ്യും, മോളും മരുമകളും എന്നെ പണി. അല്ല, അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചുകഴിഞ്ഞാൽ അതെന്താണ്, അതവർക്ക് അത് കാണുമ്പോൾ ഉള്ളൊരു ഇഷ്ടം, അതിനോടുള്ള ഇഷ്ടം തോന്നി അത് അവർ ചെയ്യണു. പിന്നെ അതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. നമുക്ക് അതാണ് ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ. അതിപ്പോ എന്താവാം, അതാണ് നമ്മൾ ഈ ലൗകിക സുഖത്തിൽ നമുക്ക് അതൊരു സുഖമാണ്. ചിലവർക്ക് അതുകൊണ്ടൊരു സുഖം എന്ന് പറയാം, നമുക്കത് വേണമെങ്കിൽ അല്ലെ. അതാണ് അവർ അത് പറയുന്നത്. പിന്നെ മറ്റേത് നമ്മൾ ഭോഗത്യാഗം എന്ന് പറയുന്നത് എന്താണ്, നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ എന്നും ഇങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒത്തിരി റെസ്റ്റ് വേണം. അല്ലെങ്കിൽ നമ്മളൊരു കുറച്ച് സമയം നമുക്ക് എന്ത് കിട്ടണം എന്ന് വിചാരിക്കണം, ഒരു സുഖം കിട്ടണം എന്ന് വിചാരിക്കുക. അതാണ് നമ്മൾ രണ്ടാമത്തെ പറഞ്ഞത്. അത് രണ്ട് തരത്തിൽ അത് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോ ഇന്ന് പറയുന്നത്. ഇനി ഇതിലിപ്പോ അതാണ് ഞാൻ നിർത്താന്ന് വിചാരിച്ചത്. പിന്നെ ഒരു കാര്യം എന്താ പറഞ്ഞത്, മകരമത്സ്യത്തിനെ കുറിച്ച് പറയില്ല. മകരമത്സ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് സ്രാവിനെ കുറിച്ച്, അത് നാളേക്കാക്കാം. ഇന്ന് പിന്നെ പറഞ്ഞു വരുമ്പോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു കടലിലെ സ്രാവ് എങ്ങനെയാണ്? സ്രാവ് എപ്പോഴും സമുദ്രത്തിന്റെ പ്രത്യേകത തന്നെ, സമുദ്രത്തിൽ നദികളൊക്കെ വന്ന് ചേർന്നുകൊണ്ടിരിക്കും. പക്ഷെ സ്രാവിനെ സംബന്ധിച്ച് ഇതൊന്നും യാതൊരു ബന്ധവും ഇല്ല അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നദികളൊക്കെ വന്ന് ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ എവിടെയാണ്, മോളിലേക്കാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലുള്ള ചെറിയ മീനുകൾക്കും അതിനൊക്കെയാണ് ഇത് ബാധിക്കുക, സ്രാവിനെ ഒരിക്കലും ബാധിക്കില്ല. ഈ സ്രാവ് പോലെയാണ് ആര്? ശുദ്ധഭക്തന്മാര്. ശുദ്ധഭക്തന്മാരെ എന്ത് ബാധിക്കില്ല? ഇങ്ങനെ യാതൊരു വിധത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ബാധിക്കില്ല. ഇതൊക്കെ ബാധിക്കുന്നത് ആരെയാണ്? അല്ലാത്തവരെയാണ് ഇതൊക്കെ ബാധിക്കുന്നത്. സ്രാവ് എന്ന് പറഞ്ഞാല് ഈ ശുദ്ധഭക്തന്മാരാണ്. അപ്പൊ അവർക്ക് ഈ കടലിൽ നടക്കുന്ന ഈ സംഭവങ്ങളൊന്നും അവർക്ക് ബന്ധമില്ല. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിൽ വരുന്ന എന്താ പറയാ, മീൻ പിടിക്കാൻ വരുന്നവരെ കുറിച്ച് അറിയുന്നില്ല, തിരമാലകളെ കുറിച്ച് അറിയുന്നില്ല, ഒന്നിനെ കുറിച്ചും അവർക്ക് അറിയില്ല. അവർക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? ശരിക്കും നമ്മൾ ഭക്തന്മാരെ കുറിച്ച് പറയുന്ന ശുദ്ധ ഭക്തന്മാർക്ക് അവർക്ക് ഭഗവാനെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കി ഒന്നിനെ കുറിച്ച് അവർക്ക് അറിയത്തില്ല. അതേപോലെയാണ് ഈ പറയുന്നത്. അപ്പൊ ശുദ്ധ ഭക്തന്മാരെ പോലെ, അപ്പൊ നമ്മളും ആ സ്രാവിനെ പോലെ ആയിരിക്കണം നമ്മള്.
ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ എടുക്കാന്ന് പറയില്ലേ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നാളേക്ക് അത് പറയും, കുറച്ചും കൂടി പറയും പറഞ്ഞിട്ട് നാളെ എടുക്കാം നമുക്ക് അതിനെ കുറിച്ചിട്ട്, കാരണം നമ്മളെ സമയം പോകും. ഹരേ കൃഷ്ണ ഹരേ